അങ്ങനെ നമ്മൾ ന്യൂയോർക്കിൽ ഇറങ്ങി. മാൻഹാറ്റനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എംപയർ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. ഇപ്പൊ നമ്മൾ സബ്വേയിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ എംപയർ സ്റ്റേറ്റിലേക്ക് ഒരു 5 minutes നടക്കാനുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് നടന്നിരിക്കുകയാണ്. എംപയർ സ്റ്റേറ്റ് നമ്മൾ അങ്ങോട്ട് നടന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങൾ പോയി പറയാം മൃഗത്തിരക്ക് ഏത് സമയത്ത് വന്നാലും ചെയ്തതാണ്. അപ്പോൾ ഇതാണ്ട് നമ്മൾ എംപയർ സ്റ്റേറ്റിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. കുറേ ദുരിതങ്ങൾ നമ്മൾ ഇടയ്ക്കാണ് സാധിക്കും. ഇതാണ് നമ്മൾ അതിനകത്തോട്ട് കയറാൻ പോകണേ. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് എംപയർ സ്റ്റേറ്റ്. അങ്ങനെ നമ്മൾ കിടപ്പാണ്. നമ്മളിതിനെ മണ്ടേ കയറാൻ ഇങ്ങനെ പൊക്കൊണ്ടിരിക്കാം. മണ്ടിലെത്തിച്ച് കാണാൻ നമ്മളുടെ ചെക്കിങ്ങില്ല. നമ്മൾ പൊക്കൊണ്ടിരിക്കാം. നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ അകത്തൊക്കെ നിൽക്കണം. 1926 ഇപ്പം ലിഫ്റ്റിൽ ഇറങ്ങി ഇപ്പോൾ കണ്ടതാണ്. ലിഫ്റ്റിനകത്ത് കാണിച്ചതാണ്. ഞങ്ങൾ എംപയർ സ്റ്റേറ്റിൻ്റെ മണ്ടയിൽ നിന്നാണ് ഇപ്പം കാണുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ചെറിയ ജലം വയ്ക്കാനൊക്കെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചെറിയ കാണുന്നതിനകത്ത് ചാടിയിരിക്കും. ഇത് മാത്രമേ. ഓക്കെ,
അപ്പം നമ്മളിത് ഇതിൻ്റെ മണ്ടയിൽ എത്തിയിട്ടുണ്ട്. എംപയർ സ്റ്റേറ്റിൻ്റെ മണ്ടയിലാണ് നമ്മളിത് നിൽക്കുന്നത്. അപ്പം നമ്മൾ എംപയർ സ്റ്റേറ്റിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഇറങ്ങുകയാണ്. നമ്മുടെ ഫോട്ടോ എടുത്തായിരുന്നു. അപ്പം നമ്മുടെ ഫോട്ടോ എവിടെയാണ് നമുക്ക് കണ്ടുപിടിക്കാം. ചേട്ടൻ നമ്മളെ വിളിച്ചു. അപ്പം നമുക്ക് നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. പഞ്ചറി ഫ്രഷ് എടുത്തതോടെ കൊണ്ടതാണ് ഇതാണ് ഇതൊരു ഫോട്ടോ. എംപയർ സ്റ്റേറ്റിന് രാത്രിയിലുള്ള ഒരു ഫോട്ടോ. രണ്ടാമത്തെ ഫോട്ടോ ഇതാണ്. ഇങ്ങനെ 2 ഫോട്ടോയാണ് ഞാൻ ഇത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഏകദേശം എംപയർ സ്റ്റേറ്റിൽ കണ്ടു തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോയി ലഞ്ച് എന്നുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ലഞ്ചിന് നീങ്ങാം. അപ്പം ഞാൻ അടുത്ത സ്പോട്ടാണ്. ശരി, ലഞ്ച് കണ്ടുപിടിച്ചു. ലഞ്ചിനുള്ള സ്ഥലം കണ്ടുപിടിച്ചു. ഒരു റെസ്റ്റോറൻ്റ് ആണ്. പറഞ്ഞേ ബാങ്ക് ജൂ 35. നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ എവിടെയാണെന്നാണ് പറഞ്ഞത്. നോക്കാം. അങ്ങനെ ഞങ്ങളുടെ ഡിഷസ് എല്ലാം വന്നിട്ടുണ്ട്. ഒത്തിരി വലുതാണ്. 2 പേർക്ക് കഴിക്കാനുള്ളത്. നല്ല മണമാണ്. ഒരു ചെറിയ പോട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അതിനകത്തിട്ട് ഗ്ലാസ് എങ്ങനെയുണ്ടത്? റൈസ് കേക്ക് പിന്നെ നൂഡിൽസ്, ഗ്ലാസ് നൂഡിൽസ്. റൈസ് നൂഡിൽസ് ഉണ്ട്. അതിൻ്റെ ചെറിയ പോട്ടിൽ റൈസ് കേക്ക് ചാറുണ്ട്. ബീഫ് ബ്രോത്ത് ഇപ്പോൾ ഗ്ലാസ് നൂഡിൽസ് ആണ്. റൈസ് കേക്ക് ഇതാണ് എൻ്റെ ഇതാണ് റൈസ് കേക്ക്. വളരെ സ്റ്റിക്കാണ് റൈസ് കേക്ക്. ചെറിയ സ്വീറ്റ്നെസ് ഉണ്ട്. ഇനി ബീഫ് കുറച്ച് ഗ്ലാസ് നൂഡിൽസും അതിൻ്റെ ബ്രോത്തും കിട്ടിയിട്ടുണ്ട്. സ്വീറ്റാണ് പക്ഷെ ഇതിൻ്റെ ഒരിതുണ്ട്. ബീഫ് കുറച്ച് ഹാർഡാണ്. ബ്രോത്ത് ഇച്ചിരി സ്വീറ്റ് സൈഡിൽ നോക്കട്ടെ. ഒരു സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് ആ സോസ് എനിക്ക് പറ്റില്ല. ഒരു ഗ്ലാസ് നൂഡിൽസ് ഉണ്ട്. ട്രാൻസ്പെറൻ്റ് ആയുള്ള കുറച്ച് ബീഫുണ്ട്. ടേസ്റ്റിയാണ്. വേറൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ്ട് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് വാൾ സ്ട്രീറ്റ് ആണ്. നമ്മൾ വാൾ സ്ട്രീറ്റിലേക്ക് നടക്കാണ്. പക്ഷെ നമുക്ക് 3:45 നമുക്കൊരു ഗൈഡ് ടൂർ ഉണ്ട്. അതിന് മുന്നേ നമുക്കിവിടെ തിരിച്ചെത്തണം. അപ്പം നമ്മൾ വാൾ സ്ട്രീറ്റിലേക്ക് പോവാണ്. നമുക്ക് സമയം നിർത്തില്ല. ആദ്യം നമ്മൾ ചാർജിങ് ബുള്ളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ സബ്വേ നിൽക്കുകയാണ്. ട്രെയിൻ അവിടെ വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ സബ്വേയിൽ ഇറങ്ങി.
ചാർജിങ് ബുള്ളിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ. ഇതാണ് ന്യൂയോർക്ക് ഫിലിം അക്കാഡമി. ഈ കാണുന്ന ഈ ബിൽഡിംഗ്. നമ്മൾ ബുള്ളിൻ്റെ ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുള്ളിൻ്റെ ബാക്കിൽ ഫോക്കസ് ചെയ്തിട്ട് ബുള്ളിൻ്റെ തെറ്റിരിക്കുന്നു. ബുള്ളിൻ്റെ വാലപ്പുറത്തെ സൈഡിൽ ബുള്ളിൻ്റെ കാലുകൾ ഇങ്ങനെ ഫ്രണ്ടിൽ ചെന്നത്. ഇതാണ് ബുള്ളിൻ്റെ ഫ്രണ്ട് സൈഡ്. പിള്ളേർ വരിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചാർജിങ് ബുള്ളിനെയൊക്കെ കണ്ട് ഇനി നമ്മൾ ബ്രോഡ്വേ, ടൈം സ്ക്വയർ ഗൈഡഡ് ടൂർ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അവിടെ നമുക്കൊരു 3:45 ഒക്കെ ആകുമ്പോൾ അവിടെ എത്തണം. പിന്നെ അവിടെ ചെല്ലും കാണാൻ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നമ്മൾ ടൈം സ്ക്വയറിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടൈം സ്ക്വയർ അല്ലേ ജെറി? Everybody clap those hands, clap. There we go, he's the last one. Hurry up, buddy, let's do it. Oh, yeah. Now, step one, we're flipping over the kid. And your head down. Yes, head down, buddy, head down. Yes, you don't want to see this, okay? Good. Safety first, wear small. Who made this? Hold on. Your mom? Oh, mom is hot. Why she waved at me? No, mom, is this your child? Yes. Is this your only child? No? Good, she has others. Head down, everybody, okay? Don't move. Mommy got a spare. I didn't say that, mom did. That is not good. Now, this is only step one. Okay, we go. Hold on, Julia. You want to take the first one? So I'm going to do the second one. Let's do it. Go, everybody. Now, everybody, clap those hands. Everybody, clap. Make some noise. ടൈം സ്ക്വയറിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ഇവിടെ നിന്ന് നമുക്ക് കാണാം. ഇവിടെയാണ് ഷോ നടക്കുന്ന സ്ഥലം.
ടൈം സ്ക്വയർ കഴിഞ്ഞു. ഇതാണ് ന്യൂയോർക്കിലെ ബിഗ് ബസ്. ഇപ്പൊ ബിഗ് ബസ് ടൂറാണ്. ഡബിൾ ഡെക്കർ ബസ്സുകളാണ്. ഇതാണ് നമ്മുടെ ബ്രോഡ്വേ. ഇനി നമ്മള് 9/11 പോവാം. അതോ വേൾഡ് ട്രേഡ് സെന്റർ? 9/11 മെമ്മോറിയലും അതിന്റെ കൂടെ പുതുതായിട്ട് പണിതേക്കുന്ന വേൾഡ് ട്രേഡ് സെന്റർ കാണാൻ വേണ്ടി പോകാം. അങ്ങനെ നമ്മൾ സബ്വേ ഇറങ്ങിയതാണ് വേൾഡ് ട്രേഡ് സെന്ററിലെത്തി. ഇത് നമ്മള് ഇനി കാണിക്കാം. നമ്മൾ അങ്ങോട്ട് കയറി വേൾഡ് ട്രേഡ് സെന്റർ. ഇതാണ് പുതിയ വേൾഡ് ട്രേഡ് സെന്റർ. 9/11 ശേഷം ഉണ്ടാക്കിയ. നിറയെ കടകളാണ്, വലിയ വലിയ കടകൾ. ഇതിന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ട്രെയിനിന്റെ സബ്വേ ഓപ്പണിംഗ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബുക്കിംഗ് കഥ. അപ്പൊ ഈ സ്ഥലത്തിനെ പറയുന്നതാണ് ഒക്യുലസ്. ഇങ്ങനെ ഈ ലോബി വലിയ വലിയ സ്ഥലം. ഇതിന്റെ താഴോട്ട് ന്യൂജേഴ്സിയിലുള്ള ട്രെയിൻസ് ആണ്, നമ്മുടെ സബ്വേ പോലെ താഴോട്ട്. ഇനി നമ്മള് 9/11 മെമ്മോറിയൽ കാണാൻ എവിടെയാന്ന് നോക്കാം. ഞാൻ വേൾഡ് ട്രേഡ് സെന്ററിന്റെ എൻട്രൻസ് ഭാഗം. മഴ പെയ്യാൻ തുടങ്ങിയല്ലേ. നല്ല മഴയാണ്. ഇതാണ് 9/11 മെമ്മോറിയലാ കാണുന്നത്. ഇവിടെ വെച്ചാണ് പഴയ വേൾഡ് ട്രേഡ് സെന്റർ, പഴയ വേൾഡ് ട്രേഡ് സെന്റർ ഇടിച്ചു നശിപ്പിച്ചു. ഇതാണ് പുതിയ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ബിൽഡിംഗ്. ഈ കാണുന്നതാണ് ഇതിന്റെ എൻട്രൻസ് ആണ്. അതിന്റെ പുറകോട്ട് ഇതൊക്കെയാണ് പുതിയ വേൾഡ് ട്രേഡ് സെന്റർ. ഇതാണ് 9/11 മെമ്മോറിയൽ. ഇങ്ങനെ ഒരു ഗാർഡൻ പോലെ ഇവരിതിങ്ങനെ ആക്കി വെച്ചേക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ല മഴയാണ്. ഇവിടെ കുറെ പേരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് ചുറ്റും ഇത് ഇതിൽ മരിച്ചുപോയവരുടെ അറ്റാക്കിൽ മരിച്ചുപോയ ആൾക്കാരുടെ പേരുകളാണ്. അങ്ങനെ നമ്മൾ 9/11 ഇറങ്ങി, വേൾഡ് ട്രേഡ് സെന്റർ 9/11 ഇതിൽ ഇറങ്ങി നമ്മളിപ്പോൾ ഇതിൻ്റെ പുറത്താണ്. അങ്ങ് അകലെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സ്റ്റാച്യു ഓഫ് ലിബർട്ടി നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അവിടെ പോകുന്നതായിരിക്കും. ഇതാണ് ഹഡ്സൺ റിവർ. ഹഡ്സൺ ഇവിടെയാണ് ആൾക്കാർക്ക് വന്നിരിക്കാൻ നടക്കാൻ ആൾക്കാർ ഓടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ന്യൂയോർക്ക് ടൂർ ഇവിടെ ചെയ്യുകയാണ്. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം അതൊക്കെ നമ്മുടെ ഹോട്ടലിലേക്ക് നമ്മൾ തിരിച്ചു പോകും. അപ്പം നടക്കണം. ബൈ.